ഇപ്പോൾ നാഗാലാൻഡ് വെടിവയ്പ്പുമായി ബന്ധപ്പെട്ട കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ പ്രസ്താവന നടത്തുകയാണ് തത്സമയ സംരക്ഷണത്തിലേക്ക്. वाहन पर गोली चलाई गई जिससे वाहन में सवार 8 व्यक्तियों में से 6 व्यक्तियों की मृत्यु हुई. बाद में यह गलत पहचान का मामला पाया गया. जो दो लोग घायल हुए थे उन्हें सेना द्वारा ही इलाज हेतु नजदीकी स्वास्थ्य केंद्र में ले जाया गया. यह समाचार प्राप्त होने के बाद स्थानीय ग्रामीणों ने सेना की टुकड़ी को घेर लिया, दो वाहनों को जला दिया और उन पर हमला किया. इसके परिणाम स्वरूप सुरक्षा बल के एक जवान की मृत्यु हो गई तथा कई अन्य जवान घायल हो गए. अपनी सुरक्षा में तथा भीड़ को तितर बितर करने के लिए सुरक्षा बलों को गोली चलानी पड़ी जिससे 7 और नागरिकों की मृत्यु हो गई तथा कुछ अन्य घायल हो गए. स्थानीय प्रशासन और पुलिस ने स्थिति को सामान्य करने के प्रयास किए हैं. अभी स्थिति तनावपूर्ण लेकिन नियंत्रण में बनी हुई है. पुलिस महानिदेशक नागालैंड और आयुक्त नागालैंड ने दिनांक 5/12/21 को घटनास्थल का दौरा किया. ताजिक पुलिस थाने में घटना के बारे में प्राथमिकी दर्ज की गई है और मामले की गंभीरता को ध्यान में रखते हुए इस मामले को राज्य अपराध पुलिस स्टेशन को जांच के लिए सौंप दिया गया है. इस संदर्भ में एक विशेष जांच टीम SIT का गठन किया गया है जिसे 1 माह के अंदर जांच पूरी करने के निर्देश दिए गए हैं. उपरोक्त घटना के पश्चात दिनांक 5/12/21 की शाम में लगभग 250 लोगों की उद्वेलित भीड़ ने मौन शहर में असम राइफल की कंपनी ऑपरेटिंग बेस पर तोड़फोड़ की. भीड़ ने COB के मकान में आग लगाई जिसके उपरांत असम राइफल की टुकड़ी को भीड़ को तितर बितर करने के लिए गोली चलानी पड़ी. इसके कारण एक और नागरिक की मृत्यु हो गई और एक अन्य घायल हो गया. प्रभावित क्षेत्र में किसी और अप्रिय घटना को रोकने के लिए अतिरिक्त बलों की तैनाती कर दी गई है. सेना की 3 कोर मुख्यालय द्वारा एक प्रेस वक्तव्य जारी किया गया है जिसमें निर्दोष नागरिकों की दुखद मृत्यु के घटनाक्रम पर अत्यधिक दुख सेना द्वारा व्यक्त किया गया है. सेना द्वारा इन दुर्भाग्यपूर्ण मृत्यु के कारणों की जांच उच्चतम स्तर पर की जा रही है और कानून के अनुसार समुचित कार्यवाही की जाएगी. घटना की सूचना मिलने पर मैंने तत्काल नागालैंड के गवर्नर और मुख्यमंत्री जी से संपर्क किया. गृह मंत्रालय द्वारा भी नागालैंड के मुख्य सचिव और पुलिस महानिदेशक से संपर्क किया गया. कल पूरे दिन स्थिति को मॉनिटर किया गया. गृह मंत्रालय द्वारा तुरंत पूर्वोत्तर के प्रभारी अपर सचिव को कोहिमा भेजा गया जहां उन्होंने आज सुबह नागालैंड राज्य सरकार के मुख्य सचिव एवं अन्य वरिष्ठ अधिकारियों और अर्धसैनिक बलों के वरिष्ठ अधिकारियों के साथ बैठक की. स्थिति का विस्तारपूर्ण समीक्षा की है ताकि यह सुनिश्चित किया जा सके कि शीघ्र सामान्य स्थिति बहाल हो. यह निर्णय लिया गया है कि सभी एजेंसियों को यह सुनिश्चित करना चाहिए कि विद्रोहियों के खिलाफ अभियान चलाते समय भविष्य में ऐसी कोई दुर्भाग्यपूर्ण घटना की पुनरावृत्ति न हो. सरकार स्थिति पर सूक्ष्मता से नजर रख रही है और क्षेत्र में शांति और सौहार्द सुनिश्चित करने के लिए आवश्यकता अनुसार जरूरी उपाय भी किए जा रहे हैं. राज्य प्राधिकारियों ने एहतियात के तौर पर प्रभावित इलाकों में निषेधाज्ञा लागू की है. भारत सरकार नागालैंड में हुए इस दुर्भाग्यपूर्ण घटना पर अत्यंत खेद व्यक्त करती है और मृतकों के परिवारों के प्रति गहरी संवेदना व्यक्त करती है. आइटम नंबर 79 मैंने सबको पर्याप्त मौका दे दिया है, कोई रिकॉर्ड में नहीं आएगा. आइटम नंबर 7 राष्ट्रीय औषध शिक्षा अनुसंधान संशोधन विधेयक 2021 माननीय मंत्री जी. माननीय अध्यक्ष महोदय, आई राइज टू मूव
सबको मौका दिया मैंने, सभी दलों के नेताओं को पर्याप्त समय पर्याप्त अवसर दिया, तरीका ठीक नहीं है आपका। सबको मौका दिया मैंने, वी टेकन इनटू द कंसीडरेशन। माननीय अध्यक्ष महोदय आप लिख के दीजिए, कोई बात नहीं लिख के दीजिए, और फार्मास्यूटिकल लिख के दीजिए आप। रिसर्च ये देश में फार्मा सेक्टर में रिसर्च करने वाली महत्वपूर्ण इंस्टीट्यूट है। वर्तमान समय में पहले एक इंस्टीट्यूट हुआ करती थी, आज बढ़ के उसकी संख्या 7 हो गई है, और ये फार्मा सेक्टर में रिसर्च करने के लिए ये इंस्टीट्यूट को स्थापित किया गया था। നാഗാലാൻഡ് വെടിവയ്പ്പുമായി ബന്ധപ്പെട്ട് ആഭ്യന്തരമന്ത്രി ലോക്സഭയിൽ പ്രസ്താവന നടത്തുകയായിരുന്നു. വെടിവയ്പ്പുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. അന്വേഷണം നടത്തി മാർച്ച് 1 മുൻപ് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. സംഭവത്തിൽ ആഭ്യന്തരമന്ത്രി ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. नागालैंड के मौन जिले के तिजित क्षेत्र में तिरु गांव के पास उग्रवादियों की आवाजाही की सूचना मिली थी। इसके आधार पर सेना के 21 पैरा कमांडो के एक दस्ते ने दिनांक 4/12/2021 की शाम को संदिग्ध क्षेत्र में एम्बुश लगाया था। एम्बुश के दौरान एक वाहन एम्बुश के स्थान के समीप पहुंचा, उसे रुकने का इशारा और प्रयास किया गया। रुकने की बजाय वाहन द्वारा उस जगह से तेजी से निकलने का प्रयास किया गया, जिसके उपरांत इस आशंका पर कि वाहन में संदिग्ध विद्रोही जा रहे थे, वाहन पर गोली चलाई गई, जिससे वाहन में सवार 8 व्यक्तियों में से 6 व्यक्तियों की मृत्यु हुई। बाद में यह गलत पहचान का मामला पाया गया। കെ പി അഭിലാഷ് വിവരങ്ങളുമായി ചേരുന്നു. അഭിലാഷ്, എന്തായാലും നാഗാലാന്റ് വെടിവയ്പ്പുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരിക്കുകയാണെന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു. മറ്റെന്തൊക്കെ കാര്യങ്ങളാണ് അദ്ദേഹം ലോക്സഭയിൽ പറഞ്ഞത്? വസതി, നാഗാലാന്റിലെ സംഭവത്തെ ആഭ്യന്തരമന്ത്രി അപലപിച്ചിരിക്കുകയാണ്. അങ്ങേയറ്റം ഖേദകരമായ ഒരു സംഭവമാണ് നടന്നത് എന്ന് അദ്ദേഹം വ്യക്തമാക്കുന്നു. പ്രത്യേകിച്ച് ഗ്രാമീണർക്ക് നേരെ സൈന്യം വെടിയുതിർത്ത ഒരു പശ്ചാത്തലമുണ്ടായി. എന്നാൽ ഇത് തെറ്റിദ്ധാരണയുടെ പുറത്ത് സംഭവിച്ചതാണ്. തീവ്രവാദികളെന്ന സംശയത്തിന്റെ പേരിലായിരുന്നു ഇത്തരത്തിൽ ഒരു ആക്രമണം എന്നാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇപ്പോൾ പാർലമെന്റിനെ അറിയിച്ചിട്ടുള്ളത്. സമാനമായ നിലപാട് അദ്ദേഹം ഇരു സഭകളിലും അറിയിക്കും. വലിയ തോതിൽ പ്രതിപക്ഷ പ്രതിഷേധം ശക്തമാവുകയും ഈ വിഷയം ചർച്ച ചെയ്യണമെന്ന ആവശ്യം ഉയരുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ അമിത്ഷാ നിലപാട് വ്യക്തമാക്കിയിട്ടുള്ളത്. നേരത്തെ ഈ നാഗാലാന്റിലെ വെടിവയ്പ്പുമായി ബന്ധപ്പെട്ട് സൈനിക ഉദ്യോഗസ്ഥർക്ക് നേരെ നാഗാലാന്റ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത സംഭവമുണ്ട്. ഇതിനു പുറമെയാണ് വിശദമായ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട് എന്ന കാര്യവും ആഭ്യന്തരമന്ത്രി അറിയിച്ചിട്ടുള്ളത്. അഭിലാഷ്, ഈ ലോക്സഭയിൽ അദ്ദേഹം പ്രസ്താവന വായിച്ചു കഴിഞ്ഞപ്പോൾ ചെറിയ രീതിയിലുള്ള ബഹളം ഉണ്ടായിരുന്നു. അതേസമയം സ്പീക്കർ ഇടപെട്ടത് മാറ്റുകയുമുണ്ടായി. ഇപ്പോൾ ലോക്സഭ പുരോഗമിക്കുകയാണ്, നടപടികൾ പുരോഗമിക്കുകയാണ്. നേരത്തെ തന്നെ പാർലമെന്റിന്റെ 6-ാം ദിന സമ്മേളനം ആരംഭിച്ചപ്പോൾ തന്നെ വിഷയം പാർലമെന്റിന്റെ ഇരു സഭകളിലും പ്രതിപക്ഷം ഉയർത്തിയിരുന്നു. സർക്കാരിന്റെ പിടിപ്പുകേടാണ് ഈ സംഭവത്തിന് പിന്നിൽ, കേന്ദ്ര സർക്കാരിന്റെ കഴിവുകേടാണ് തുറന്നു കാട്ടപ്പെട്ടത് എന്ന തരത്തിലുള്ള വിമർശനം ഉയർന്നിരുന്നു. ഈ പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ പാർലമെന്റ് നടപടികൾ തടസ്സപ്പെടുകയും ചെയ്ത പശ്ചാത്തലമുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മറ്റു വിഷയങ്ങളും ഉന്നയിച്ചിരുന്നു. ഇന്ന് പ്രധാനപ്പെട്ട വിഷയമായി നാഗാലാന്റ് തന്നെയാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. ശരി, നാഗാലാന്റ് വെടിവയ്പ്പുമായി ബന്ധപ്പെട്ട് ആഭ്യന്തരമന്ത്രി ലോക്സഭയിൽ പ്രസ്താവന നടത്തിയിരിക്കുന്നു. വെടിവയ്പ്പ് പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കും. അന്വേഷണം നടത്തി മാർച്ച് 1 മുൻപ് റിപ്പോർട്ട് സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട് എന്ന് അമിത്ഷാ പറഞ്ഞു. സംഭവത്തിൽ ആഭ്യന്തരമന്ത്രി ഖേദം പ്രകടിപ്പിക്കുകയും ചെയ്തു. കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം ലോക്സഭയിൽ പറഞ്ഞു. रुकने की बजाय वाहन द्वारा उस जगह से तेजी से निकलने का प्रयास किया गया, जिसके उपरांत इस आशंका पर कि वाहन में संदिग्ध विद्रोही जा रहे थे, वाहन पर गोली चलाई गई, जिससे वाहन में सवार 8 व्यक्तियों में से 6 व्यक्तियों की मृत्यु हुई। बाद में यह गलत पहचान का मामला पाया गया। जो दो लोग घायल हुए थे उन्हें सेना द्वारा ही इलाज हेतु नजदीकी स्वास्थ्य केंद्र में ले जाया गया। यह समाचार प्राप्त होने के बाद स्थानीय ग्रामीणों ने सेना की टुकड़ी को घेर लिया, दो वाहनों को जला दिया और उन पर हमला किया। इसके परिणाम स्वरूप
सुरक्षा बल के एक जवान की मृत्यु हो गई तथा कई अन्य जवान घायल हो गए। വാളയാർ പെൺകുട്ടികളുടെ മരണം കൊലപാതകമാണോ എന്ന് പരിശോധിക്കാൻ സിബിഐ ഡമ്മി പരീക്ഷണം നടത്തുകയാണ്. പെൺകുട്ടികൾ മരിച്ച ഷെഡിൽ ഡമ്മി പരീക്ഷണം നടക്കുകയാണ്. പ്രസാദ് ഉടുമ്പശ്ശേരി വിവരങ്ങളുമായി ചേരുന്നു. പ്രസാദ്, എങ്ങനെ പുരോഗമിക്കുന്നു ഈ ഡമ്മി പരീക്ഷണം? അശ്വതി, ഇപ്പോൾ ഡമ്മി പരീക്ഷണം നടക്കുകയാണ്. രണ്ട് പെൺകുട്ടികളുടെ, അതായത് 2017 ജനുവരി 13 മരിച്ച 13 വയസ്സുകാരുടെയും മാർച്ച് 4 മരിച്ച 9 വയസ്സുകാരുടെയും രണ്ട് പെൺകുട്ടികളുടെയും മരണത്തിൽ അത് കൊലപാതക സാധ്യത പരിശോധിക്കുന്നതിനാണ് ഇപ്പോൾ CBI സംഘം ഡമ്മി പരീക്ഷണം നടത്തുന്നത്. അല്പസമയം മുമ്പ് CBI DYSP അനന്തകൃഷ്ണൻ്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് നേരത്തെ ഈ കേസിൽ റിമാൻഡിൽ കഴിയുന്ന രണ്ട് പ്രതികളെ CBI നേരത്തെ ചോദ്യം ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ജാമ്യത്തിൽ കഴിയുന്ന മറ്റൊരു പ്രതിയുടെ ജാമ്യം റദ്ദാക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനവും കോടതിയെ സമീപിക്കാനും CBI തീരുമാനിച്ചിരുന്നു. ഇതിന് പുറമെ ഈ കേസിലെ സാക്ഷികളെയും എല്ലാം തന്നെ CBI അവരിൽ നിന്നും മൊഴിയെടുത്തു. ഇപ്പോൾ അടുത്ത അന്വേഷണത്തിൻ്റെ ഒരു അടുത്ത ഘട്ടം എന്ന നിലയ്ക്കാണ് ഇപ്പോൾ ഈ കേസിൽ കൊലപാതക സാധ്യത അന്വേഷിക്കുന്നതിന് വേണ്ടിയായി ഡമ്മി പരീക്ഷണം നടത്തുന്നത്. നേരത്തെ ഈ ഡമ്മി പരീക്ഷണം നടത്തുന്നതിന് വേണ്ടി കോടതിയിൽ നിന്നും ഈ പെൺകുട്ടികൾ ഉപയോഗിച്ചിരുന്ന ഷാളും വസ്ത്രവുമെല്ലാം തന്നെ കോടതിയെ സമീപിച്ചതാണ്, ആവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിച്ചതാണ്. എന്നാൽ അത് നൽകാനാവില്ലെന്ന് കോടതി വ്യക്തമാക്കിയിരുന്നു. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ലഭ്യമായ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് CBI ഡമ്മി പരീക്ഷണം നടത്തുന്നത്. പ്രസാദ്, ഇവിടെ ഈ ഡമ്മി പരീക്ഷണം നടത്തുന്നത് നമുക്കറിയാം, ആ ഷെഡിലാണ് ആ പെൺകുട്ടികൾ തൂങ്ങി നിന്നിരുന്നത്. ഈ ആ കുട്ടികളുടെ രക്ഷകർത്താക്കൾ അവിടെ തന്നെയുണ്ടോ? ഈ ഡമ്മി പരീക്ഷണത്തിൽ അവരെയും പങ്കെടുപ്പിക്കുന്നുണ്ടോ? അവരും ഭാഗമാണോ ഇതിൻ്റെ? അശ്വതി, ഈ പെൺകുട്ടിയുടെ രക്ഷിതാക്കളോടൊപ്പം തന്നെയാണ് ചേർക്കുന്നത്. അവർ നൽകുന്ന വിവരത്തിനനുസരിച്ചാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നത്. പെൺകുട്ടിയുടെ അമ്മയും അതോടൊപ്പം തന്നെ അച്ഛനും എല്ലാം തന്നെ ഈ ഇതിനകത്തുണ്ട്. ഈ കേസിലെ മുഖ്യ സാക്ഷികളിൽ ഒന്ന് രണ്ട് പേരെ കൂടി CBI ഈ കേസിലേക്ക് വിളിച്ചു വരുത്തിയിട്ടും കൂടിയുണ്ട്. എന്തായാലും മണിക്കൂറുകൾ നീളും എന്ന് തന്നെയാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഇതിനുശേഷം അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രതികരിക്കുമെന്നും നേരത്തെ നമ്മളോട് തുടങ്ങുന്നതിന് മുമ്പ് ഇവിടെ നിന്നും ഈ സ്ഥലത്തു നിന്നും മാധ്യമങ്ങളെ മാറ്റുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും ഈ കേസിൽ ഒരു നിർണായകമായിട്ടുള്ള ഒരു ചുവടുവയ്പ്പാണ് ഇപ്പോൾ CBI വെക്കുന്നത്. ഈ കേസിൽ ആദ്യ തുടക്കം മുതൽ തന്നെ രക്ഷിതാക്കളുടെ എല്ലാം തന്നെ പരാതി ഉണ്ടായിരുന്നത് ഇത് കൊലപാതകമാണ്, അതിന് പോലീസ് അന്വേഷണത്തിൽ വീഴ്ച സംഭവിച്ചു എന്നതായിരുന്നു ഇവരുടെ എല്ലാം തന്നെ പ്രധാന പരാതി. പക്ഷേ പ്രത്യേക അന്വേഷണ സംഘം ഇത് ആത്മഹത്യയായി റിപ്പോർട്ട് നൽകുകയും അതിനകത്ത് ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി 5 പേരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അവരിൽ 4 പേരെയാണ് പിന്നീട് വിചാരണ കോടതി വെറുതെ വിട്ടത്. ഒരു പ്രതി ജുവനൈലായതുകൊണ്ട് അതിൻ്റെ വിചാരണ ആരംഭിച്ചിട്ടില്ല. മറ്റ് 4 പേരുടെയും വെറുതെ വിട്ട നടപടിക്കെതിരെ സംസ്ഥാന സർക്കാരും അമ്മയും എല്ലാം ഹൈക്കോടതിയെ സമീപിക്കുകയും ആ വിചാരണ കോടതിയുടെ വിധി റദ്ദാക്കുകയും ചെയ്തു. അതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ CBI ഈ കേസ് തുടരന്വേഷണം നടത്തുന്നത്. ഇപ്പോൾ എന്തായാലും കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ ഒരു ചുവടുവെപ്പാണ്. ഇന്ന് ഈ ഡമ്മി പരീക്ഷണത്തിന് ശേഷം ആയിരിക്കും CBI ഒരു നിഗമനത്തിലേക്ക് എത്തുക. ഈ ഇവർ ഉന്നയിച്ചതുപോലെ തന്നെ ഇത് കൊലപാതകമാണോ അതല്ല ആത്മഹത്യയാണോ എന്ന കാര്യത്തിൽ ഒരു നിഗമനത്തിലേക്ക് എത്തുക ഈ ഡമ്മി പരീക്ഷണത്തിന് ശേഷമായിരിക്കും. ശരി പ്രസാദ്, വാളയാർ പെൺകുട്ടികളുടെ മരണം കൊലപാതകമാണോ എന്ന് പരിശോധിക്കാൻ CBI ഡമ്മി പരീക്ഷണം തുടരുകയാണ്. പ്രസാദ് ഉടുമ്പശ്ശേരിയാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകിയത്. തിരുവല്ലയിലെ CPM ലോക്കൽ സെക്രട്ടറി സന്ദീപിന്റെ കൊലപാതകത്തിന് കാരണം വ്യക്തിവൈരാഗ്യമെന്ന് പ്രതികൾ. ജിഷ്ണുവിന് സന്ദീപുമായി പ്രശ്നങ്ങളുണ്ടായിരുന്നു, പെട്ടെന്നുണ്ടായ പ്രകോപനമാണ് കൊലയ്ക്ക് കാരണം. ഒരു രാഷ്ട്രീയ പാർട്ടിയുമായി ബന്ധമില്ലെന്നും പ്രതികൾ. എന്തോ പേഴ്സണൽ വഴക്ക്? ജിഷ്ണു ഇപ്പോഴും RSS ആണോ? എന്ത് വിഷയം? വിവരങ്ങളുമായി ശശിനാരായണൻ ചേരുന്നു. ശശി, രാഷ്ട്രീയ കൊലപാതകം എന്ന രീതിയിലായിരുന്നു അന്വേഷണം ഇതുവരെയും പുരോഗമിച്ചിരുന്നത്. അപ്പോഴാണ് പ്രതികളുടെ ഇത്തരത്തിലുള്ള ഒരു മൊഴി പുറത്തു വന്നിരിക്കുന്നത്. വ്യക്തിവിരോധമാണ് എന്ന് എന്തൊക്കെയാണ് അവർ പറഞ്ഞത്? അശ്വതി, സന്ദീപിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇന്നാണ് പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. ഈ കസ്റ്റഡിയിൽ വാങ്ങുന്ന സമയത്ത് കോടതിയിൽ നിന്നും പുറത്തേക്ക് വാങ്ങുന്ന സമയത്താണ് പ്രതികൾ ഇത്തരത്തിലുള്ള പ്രതികരണം നൽകിയത്. കൊലപാതകത്തിന് കാരണം വ്യക്തിവൈരാഗ്യമാണെന്നും ജിഷ്ണുവുമായി സന്ദീപിന് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, മുൻകൂട്ടി തീരുമാനിച്ചതല്ല, പെട്ടെന്നുണ്ടായ പ്രകോപനം കൊണ്ടാണ് ഈ കൊലപാതകം നടന്നതെന്നുമാണ് ജിഷ്ണു ഒന്നാം പ്രതിയായി ജിഷ്ണു പ്രതികരിച്ചത്. എന്തായാലും രാഷ്ട്രീയ കൊലപാതകം എന്നാണ് റിമാൻഡ് റിപ്പോർട്ടിലൊക്കെ, പോലീസിന്റെ റിമാൻഡ് റിപ്പോർട്ടിലൊക്കെ ഉള്ളത്. ഈ കേസില് പ്രതികളെ കനത്ത സുരക്ഷയിലാണ് കോടതിയിൽ എത്തിച്ചത്. ഏതായാലും സർക്കാരിന്റെ മുതൽ പോലീസിന്റെയും CPM ഒക്കെ വാദം രാഷ്ട്രീയ കൊലപാതക നിലയ്ക്ക് തന്നെയാണ്.
അതിന് വിരുദ്ധമായി തന്നെയാണ് പ്രതികൾ ഇപ്പോൾ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിട്ടുള്ളത്. വരും അടുത്ത ദിവസങ്ങളിൽ തന്നെ, അല്ലെങ്കിൽ ഇന്നോ നാളെയോ തന്നെ പ്രതികളെ സംഭവ സ്ഥലത്ത് എത്തിച്ചതിന് ശേഷം തെളിവെടുപ്പും കാര്യങ്ങളൊക്കെ നടക്കും. അതിനുശേഷം ആയിരിക്കും കൂടുതൽ അന്വേഷണം നടത്തിയതിനു ശേഷമായിരിക്കും ഇക്കാര്യത്തിലൊക്കെ ഒരു വ്യക്തത വരികയുള്ളൂ. എന്തായാലും പ്രതികൾ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള രീതിയിലാണ് ഇത്തരത്തിൽ പ്രതികരണം നടത്തിയതെന്നാണ് പോലീസിന്റെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ശരി, ശശിനാരായണനാണ് വിവരങ്ങൾ നൽകിയത്. എന്തോ പേഴ്സണൽ വഴക്ക ജിഷ്ണു, ഇപ്പോഴും ആർ എസ് എസ് ആണോ? കടുത്ത നടപടിക്ക് സാധ്യതയുള്ളപ്പോഴും ആരോപണങ്ങൾ ആവർത്തിച്ച് അട്ടപ്പാടി നോഡൽ ഓഫീസർ ഡോക്ടർ പ്രഭുദാസ്. അട്ടപ്പാടി സന്ദർശനത്തിൽ ആരോഗ്യമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്ന പലരും കൈക്കൂലി ആവശ്യപ്പെട്ടവരാണെന്ന് പ്രഭുദാസ് വിമർശിച്ചു. ബില്ല് മാറുന്നതിന് പണം വാങ്ങുന്നത് അനുവദിക്കാനാകില്ലെന്നും തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചതിന് നടപടിയെടുത്താലും തനിക്കൊന്നുമില്ലെന്നും പ്രഭുദാസ് പറഞ്ഞു. തനിക്കെതിരെയുള്ള അഴിമതി ആരോപണങ്ങൾ കെട്ടിച്ചമച്ചതാണെന്ന് ഡോക്ടർ പ്രഭുദാസ് പ്രതികരിച്ചു. ഏതന്വേഷണവും നേരിടാൻ തയ്യാറാണ്. കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രി മാനേജ്മെന്റ് കമ്മിറ്റി അംഗങ്ങളിൽ ചിലർ കൈക്കൂലി വാങ്ങാൻ നടത്തിയ നീക്കം തടഞ്ഞതാണ് തന്നോടുള്ള വിരോധത്തിന് കാരണമെന്ന് പ്രഭുദാസ് പറഞ്ഞു. അതിന്റെ ചോദിച്ചവരും കൈക്കൂലി കൊടുത്തവരും ഒക്കെ ഇവിടെ വന്ന് പല ആൾക്കാരായിട്ട് പരാതി തന്നിട്ടുണ്ട്. അപ്പൊ അത് ഇനി അനുവദിച്ചു കൊടുക്കാൻ, കാശ് കിട്ടിയാലേ ഒപ്പിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ എന്നുള്ള, അതിന്റെ മുഖ്യ നിന്നവർ തന്നെയാണ്, മന്ത്രിയുടെ കൂടെ നടന്നവരും ഒക്കെ അതിനുള്ള മെയിൻ ആൾക്കാർ തന്നെയാണ്. അല്ലാതെ പിന്നെ അതിനെ തടയാൻ ശ്രമിക്കുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അതിനെ അനുവദിച്ചു കൊടുക്കണം, അത് രാഷ്ട്രീയക്കാർ തന്നെയാണ്. ഏത് അന്വേഷണവും നേരിടാൻ തയ്യാറാണെന്നും പ്രഭുദാസ് വ്യക്തമാക്കി. ഇത്രയും ഈ സ്ഥാപനം നാഷണൽ ലെവലിലേക്കും സ്റ്റേറ്റ് ലെവലിലേക്കും ഒന്നാം സ്ഥാനത്തേക്ക് ഉയർത്തി സർവീസിന് ഉയർത്തിക്കൊണ്ടുവന്നാണ്. അതിലിനി പോകാൻ പറഞ്ഞു കഴിഞ്ഞാൽ തല ഉയർത്തി തന്നെ പോകും, എനിക്കൊരു പ്രശ്നമൊന്നുമില്ല. അതേസമയം പ്രഭുദാസിനെ പിന്തുണച്ച് രമേശ് ചെന്നിത്തലയും രംഗത്തെത്തി. പ്രഭുദാസിനോട് ഗവൺമെന്റ് കാണിച്ചത് വളരെ തെറ്റായ ഒരു നടപടിയാണ്. മന്ത്രിയുടെ സന്ദർശന വേളയിൽ അദ്ദേഹത്തെ അവിടുന്ന് ഒഴിവാക്കി നിർത്തേണ്ട എന്ത് കാര്യമാണ് ഉണ്ടായത്? ആരോഗ്യമന്ത്രിയുടെ സന്ദർശനത്തിൽ നിന്നും പ്രഭുദാസിനെ മാറ്റി നിർത്തിയതിനെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും വിമർശിച്ചു. ആരോഗ്യമന്ത്രി ഇവിടെ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം ഇവിടെ ഇല്ല, ഇവിടുത്തെ ഹെൽത്തിന്റെ നോഡൽ ഓഫീസർ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇത് പറയേണ്ടത്. മാത്രമല്ല, വളരെ കമ്മിറ്റഡ് ആയിട്ട് ജോലി ചെയ്യുന്ന ഒരു ഡോക്ടറാണ്. അട്ടപ്പാടിയിലെ നോഡൽ ഓഫീസർ ഡോക്ടർ പ്രഭുദാസിന്റെ രാഷ്ട്രീയ പ്രതികരണങ്ങളോട് പ്രതികരിക്കാനില്ലെന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ്. അട്ടപ്പാടിയിലെ മിന്നൽ സന്ദർശനം തലേദിവസം തീരുമാനിച്ചതാണ്. ആദ്യമായി സന്ദർശിക്കുന്ന ആശുപത്രി അല്ല അട്ടപ്പാടിയെന്നും തുടർ പ്രവർത്തനങ്ങളുടെ ഭാഗമായി ഇനിയും അട്ടപ്പാടിയിൽ പോകുമെന്നും മന്ത്രി തിരുവനന്തപുരത്ത് പറഞ്ഞു. അട്ടപ്പാടിയിലെ എന്റെ സന്ദർശനം അത് തലേദിവസം തീരുമാനിക്കുകയും അവിടെ അട്ടപ്പാടിയിൽ എത്തപ്പെടുകയും അന്ന് പാലക്കാട്ടേക്ക് എത്തി അവിടെ എത്തപ്പെടുകയും ചെയ്താണ്. അട്ടപ്പാടിയിലെ ഫീൽഡ് തല പ്രവർത്തനങ്ങൾ എങ്ങനെ നടക്കുന്നു എന്നുള്ളതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് അവിടെ പരിശോധിച്ചത്. ആശുപത്രി സൂപ്രണ്ട് പറയുന്ന പൊളിറ്റിക്കൽ കമന്റ്സിനോട് പ്രതികരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട് ആരോഗ്യവകുപ്പിന് കീഴിലുള്ള ഏത് സർക്കാർ ആശുപത്രി അവിടെ എങ്ങനെ പ്രവർത്തനങ്ങൾ നടത്തുന്നു എന്ന് മനസ്സിലാക്കേണ്ട, പരിശോധിക്കേണ്ട ഉത്തരവാദിത്വം എനിക്കുണ്ട്. അത് നിർവഹിക്കുന്നുണ്ട്. ഞാൻ ആദ്യമായി സന്ദർശിക്കുന്ന ആശുപത്രി അല്ല അട്ടപ്പാടിയിലെ ട്രൈബൽ ഹോസ്പിറ്റൽ. അട്ടപ്പാടിയിലെ ശിശുമരണങ്ങൾ കൊലപാതകമാണെന്നും ഇത് തടയുന്നതിൽ സർക്കാരിന് ഗുരുതര വീഴ്ച പറ്റിയെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ വിദഗ്ധ ഡോക്ടർമാരെയും ജീവനക്കാരെയും നിയമിക്കണം. പോഷകാഹാരങ്ങൾ റേഷൻ കടകൾ വഴി വിതരണം ചെയ്യാൻ നടപടി സ്വീകരിക്കണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ നേതാവിന്റെ നേതൃത്വത്തിലെത്തിയ യു ഡി എഫ് സംഘം ശിശുമരണങ്ങൾ നടന്ന ഊരുകളിലും കോട്ടത്തറ ആശുപത്രിയിലും സന്ദർശനം നടത്തി. അട്ടപ്പാടിയിലെത്തിയ പ്രതിപക്ഷ നേതാവും യു ഡി എഫ് നേതാക്കളും ശിശുമരണം നടന്ന വീട്ടിയൂർ പാടവയൽ ഊരുകളിലാണ് സന്ദർശനം നടത്തിയത്. ശിശുമരണങ്ങൾ കേരളത്തിന് അപമാനമാണെന്നും അട്ടപ്പാടിയിലെ പദ്ധതികളെല്ലാം താളം തെറ്റിയെന്നും വി ഡി സതീശൻ. നേരത്തെ ഉണ്ടായിരുന്ന 2014 ഉണ്ടാക്കിയിരിക്കുന്ന സിസ്റ്റം മുഴുവൻ ഇല്ലാതായി. അതായത് ആശുപത്രി വളരെ പരിതാപകരമായ അവസ്ഥയിലായി. പൊതു അടുക്കള പതിയെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. അവർക്ക് ആവശ്യമായ ഭക്ഷണം കൃത്യമായി കിട്ടുന്നില്ല. വിവിധ വകുപ്പുകൾ വഴി നടപ്പാക്കുന്ന പദ്ധതികൾ തമ്മിൽ യാതൊരു ഏകോപനമില്ല. പോഷകാഹാരം റേഷൻ കടകൾ വഴി ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണം. കോട്ടത്തറ ട്രൈബൽ സ്പെഷ്യാലിറ്റി ആശുപത്രിയിൽ വിദഗ്ധ ഡോക്ടർമാരെ നിയമിക്കണം. ഹൈ റിസ്ക് കേസാണ്. ഒരു ജൂനിയർ കൺസൾട്ടന്റ് ആയിട്ടുള്ള ഒരു ഗൈനക്കോളജിസ്റ്റിന് ഈ 426 ഗർഭിണികളായ സ്ത്രീകളെയും അതിൽ 191 ഹൈ റിസ്ക് കേസും കൈകാര്യം ചെയ്യാൻ പറ്റില്ല. അപ്പൊ അവിടെ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സീനിയർ കൺസൾട്ടന്റ് ആയിട്ടുള്ള ഒരാളും 2 ജൂനിയർ കൺസൾട്ടന്റും അവിടെ വേണം. സഹകരണ വകുപ്പിന്റെ ഫണ്ട് ഉപയോഗിച്ച് EMS ആശുപത്രിയിൽ ചികിത്സ നടത്തിയത് കൊള്ളയാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. ഉദ്യോഗസ്ഥരെ മറയാക്കി രക്ഷപ്പെടാനുള്ള നീക്കമാണ് നടക്കുന്നതെന്നും
ആരോഗ്യമന്ത്രി അട്ടപ്പാടിയിലെത്തിയിട്ട് ഒന്നും ചെയ്തില്ലെന്നും പ്രതിപക്ഷം കുറ്റപ്പെടുത്തി. അട്ടപ്പാടിയിൽ ശക്തമായ നടപടികൾ ഉണ്ടായില്ല എങ്കിൽ കൂടുതൽ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുമെന്നാണ് പ്രതിപക്ഷം വ്യക്തമാക്കിയത്. ക്യാമറമാൻ പ്രജിത് കോങ്ങാടിനോടൊപ്പം പ്രസാദ് ഉടുമ്പിശ്ശേരി, ന്യൂസ് 18, പാലക്കാട്. അട്ടപ്പാടിയിലെ കുട്ടികളുടെ മരണം സംബന്ധിച്ച് പഠനം നടത്തിയിട്ടുണ്ടെന്ന് മന്ത്രി കെ രാധാകൃഷ്ണൻ. സിക്കിൾസെൽ അനീമിയാണ് പ്രശ്നം. പ്രതിപക്ഷത്തിന് എന്തും പറയാം, വ്യാഖ്യാനിച്ച് വാദപ്രതിവാദം നടത്തുകയല്ല വേണ്ടത്. ആരോഗ്യമന്ത്രി അട്ടപ്പാടിയിലെത്തിയത് നല്ല കാര്യമാണെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. അവിടെ ഈ സിക്കിൾ സെൽ അനീമിയ എന്ന് പറഞ്ഞ രോഗം ബാധിക്കുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ഇടപെടലൊക്കെ നല്ലപോലെ നടത്തിയതിൻ്റെ ഫലമായിട്ട് 200 ആളുകൾ മാത്രമാണ് ഇപ്പോൾ അവശേഷിക്കുന്നത്. വാദപ്രതിവാദം നടത്തി ജയിക്കുകയല്ല വേണ്ടത്. അതുകൊണ്ട് ആദിവാസിക്ക് ഒരു ഗുണമില്ല. ആദിവാസിയുടെ ജീവിതം മെച്ചപ്പെടുത്താൻ എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. അത് സമയം ചെയ്യാൻ വേണ്ടിയുള്ള മോണിറ്ററിംഗ് സംവിധാനവും മെച്ചപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. വീണ്ടും വാർത്തകളിലേക്ക്. എറണാകുളം നായരമ്പലത്ത് യുവതിയും മകനും പൊള്ളലേറ്റു മരിച്ച സംഭവത്തിൽ പോലീസിനെതിരെ പരാതിയുമായി കുടുംബം. മകൾ സിന്ധുവിനെ മാനസികവും ശാരീരികവുമായി പീഡിപ്പിച്ച അയൽവാസി ദിലീപിനെതിരെ പരാതിപ്പെട്ടെങ്കിലും നടപടിയുണ്ടായില്ലെന്നാണ് ആക്ഷേപം. ദിലീപിന് പ്രാദേശിക BJP നേതാക്കളുടെ സഹായമുണ്ടെന്ന് സിന്ധുവിന്റെ അമ്മ ആരോപിച്ചു. ദിലീപിനെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തി. സിന്ധുവിന് പിന്നാലെ ഇന്നലെ അർദ്ധരാത്രിയോടെയാണ് പൊള്ളലേറ്റ് ഗുരുതരാവസ്ഥയിലായിരുന്ന മകൻ അതുലും മരിച്ചത്. അതുലിന് 90% പൊള്ളലേറ്റിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിലെടുത്ത ദിലീപിന്റെ ചോദ്യം ചെയ്യൽ തുടരുകയാണ്. ദിലീപിനെതിരെയുള്ള ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് സിന്ധുവിന്റെ കുടുംബം. കൊലപാതകമാണെന്ന സംശയവും കുടുംബത്തിനുണ്ട്. കഥകൾ ഇതേമാതിരി ഫ്രണ്ടിൽ ചവിട്ടി ചവിട്ടി മൂന്നാലാളുകൾ ചവിട്ടിയിട്ട് തുറന്നില്ല. പക്ഷെ അപ്പുറത്തെ ബാക്കിലെ ഡോറ് ഒറ്റ ചവിട്ടിന് തുറന്നു. അതപ്പോ അവിടെ ചാരിയിട്ടാണ് അന്ന് നമുക്ക് ആ ലോക്ക് നോക്കിയാലേ അറിയാൻ പറ്റുള്ളൂ. അതൊന്നും നമുക്ക് നോക്കാനുള്ള ടൈമില്ല, ഉണ്ടായില്ല. സിന്ധുവിനെ നിരന്തരം ശല്യപ്പെടുത്തുന്നതായി അമ്മ സബേത് പോലീസിൽ പരാതി നൽകിയെങ്കിലും നടപടി ഉണ്ടായില്ല. പ്രതിക്ക് രാഷ്ട്രീയ സ്വാധീനമുണ്ടെന്നും ആരോപണം. ആളെന്ന് പറഞ്ഞ പാർട്ടി പ്രവർത്തനാണ്, ടൈൽ പണിക്കാരനുമാണ്. ഏത് പാർട്ടി? BJP പാർട്ടിയാണ്. അപ്പൊ ഈ പരാതി കൊടുത്ത് പിറ്റേ ദിവസം വിളിപ്പിക്കുമ്പോ അവന്റെ ആൾക്കാർ ആ രണ്ടും അവിടെ ഉണ്ടായിരുന്നു. ആരോപണ വിധേയനായ ദിലീപ് സിന്ധുവിന്റെ മകൻ അതുലിനെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശവും പുറത്തുവന്നു. മരിച്ച സിന്ധുവിന്റെയും മകന്റെയും ഫോൺ വിശദമായി പരിശോധിക്കാനാണ് പോലീസ് നീക്കം. ആത്മഹത്യയാണെന്ന നിഗമനത്തിലാണ് പോലീസ്. ന്യൂസ് 18, കൊച്ചി. ുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ വിവരം വരുന്നത് ഈ ദിലീപ് അറസ്റ്റിലായിട്ടുണ്ട് എന്നുള്ളതാണ്. MS സനീഷ്കുമാർ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നു. അനീഷ, എന്ത് കുറ്റം ചുമത്തിയാണ് ഇപ്പോൾ ദിലീപിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്? നേരത്തെ ആത്മഹത്യാ പ്രേരണ കുറ്റമായിരുന്നു ചുമത്തിയിരുന്നത്. അശ്വതി, നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് നിലവിൽ ദിലീപിനെതിരെ ചുമത്തിയിരിക്കുന്നത്. കാരണം ഈ രണ്ടു പേരുടെയും, പ്രത്യേകിച്ചും സിന്ധുവിൻ്റെത്, ഒരു ആത്മഹത്യയാണ് എന്നൊരു നിഗമനത്തിലേക്ക് തന്നെയാണ് പോലീസ് ഏതാണ്ട് എത്തിയിരിക്കുന്നത്. കാരണം പൂർണ്ണമായും കഥകളും ജനലുകളും ഒക്കെ അകത്തു നിന്നും കുറ്റിയിട്ട രീതിയിലായിരുന്നു. ഈ രക്ഷാപ്രവർത്തനത്തിന് എത്തിയവർ കഥകൾ തകർത്താണ് അകത്ത് പ്രവേശിച്ച് അവരെ ആശുപത്രിയിലേക്കും മറ്റും കൊണ്ടുപോയത്. പക്ഷെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി സിന്ധു ഈ മരണത്തിന് കാരണക്കാരൻ ദിലീപ് എന്ന അയൽവാസിയാണ് എന്ന് കൃത്യമായി പറഞ്ഞിരുന്നു. ഒപ്പം ദിലീപ് ഈ മരിച്ച അതും ഈ സിന്ധുവിന്റെ മകനെ ഭീഷണിപ്പെടുത്തുന്ന ശബ്ദ സന്ദേശങ്ങളും പുറത്തു വന്നിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ പ്രകടമായി ഈ ആത്മഹത്യാ പ്രേരണ കുറ്റം ദിലീപിന് മേൽ നിലനിൽക്കും എന്നാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഇന്നലെ ആ സംഭവമുണ്ടായി. ഈ രണ്ടുപേരെയും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്ന ആ സമയത്തിന് തൊട്ടു പിന്നാലെ തന്നെ ദിലീപിനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. തനിക്ക് കൃത്യത്തിൽ അല്ലെങ്കിൽ മരണത്തിൽ നേരിട്ട് തനിക്ക് പങ്കില്ല എന്ന വാദത്തിലാണ് ഇയാൾ ഉറച്ചു നിന്നത്. എന്നാൽ ഇന്നലെ അർദ്ധരാത്രിയോടുകൂടി ഈ അതുലിന്റെ മരണവും സ്ഥിരീകരിക്കപ്പെട്ടു. ഇവർക്കെതിരായ ഈ ദിലീപിനെതിരായ കൂടുതൽ തെളിവുകൾ പുറത്തു വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. ഒപ്പം ഈ പോലീസ് ആദ്യഘട്ടത്തിൽ തങ്ങൾ നൽകിയ പരാതിയിൽ കാര്യക്ഷമമായ ഒരു അന്വേഷണം നടത്തിയില്ലെന്ന കുടുംബത്തിന്റെ പരാതിയും ഉയർന്നു വന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ കൂടിയാണ് വളരെ പെട്ടെന്ന് തന്നെ ഈ ദിലീപിനെതിരെ പോലീസ് നിയമ നടപടികളുമായി മുന്നോട്ട് പോയിരിക്കുന്നത്. ദിലീപിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത് നിലവിൽ പോലീസിന്റെ കസ്റ്റഡിയിൽ. ഇന്നലെ മുതൽ ഞാറക്കൽ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട് ദിലീപ്. അനീഷ്, ഈ പോലീസിനെതിരെ കുടുംബം പരാതി നൽകിയെന്ന് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു, അത് ഒരു പരാതിയായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഒരു കേസ് എടുത്തിട്ടുണ്ടോ പോലീസ്?
അങ്ങനെ ഒരു കേസ് എടുത്തിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. പക്ഷേ അത് സംബന്ധിച്ച് കൂടുതൽ നടപടിക്രമങ്ങളിലേക്കോ അല്ലെങ്കിൽ മറ്റ് കാര്യങ്ങളിലേക്കോ നടന്നതായി പോലീസിൽ നിന്നും വ്യക്തമായ വിവരം ലഭിക്കുന്നില്ല. കുടുംബവും ഇത്തരത്തിൽ കേസെടുത്തു എന്ന് അറിയാൻ കഴിഞ്ഞു എന്ന് പറയുന്നു. പക്ഷേ പോലീസ് പിന്നീട് മൊഴിയെടുക്കുന്നതിനോ തെളിവുകൾ ശേഖരിക്കുന്നതിനോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും കാര്യമായി തുനിഞ്ഞില്ല എന്നാണ് കുടുംബത്തിന്റെ പരാതി. ഇത്തരമൊരു പരാതി നൽകിയപ്പോൾ അതിൽ കേസെടുത്ത ശേഷം കൃത്യമായ നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകുമായിരുന്നെങ്കിൽ ഒരുപക്ഷെ ദിലീപിന് കൂടുതൽ ഭയം ഈ വിഷയവുമായി ബന്ധപ്പെട്ടുണ്ടാവുകയും ഈ യുവതിയെ ശല്യപ്പെടുത്തുന്ന കാര്യത്തിൽ നിന്നും ദിലീപ് പിന്നോട്ട് പോവുകയും ചെയ്യുമായിരുന്നു എന്നും കുടുംബം പറയുന്നു. പക്ഷേ ആ നടപടികളുമായി ബന്ധപ്പെട്ട് ഒരു തരത്തിലുമുള്ള തൃപ്തി ആ കുടുംബത്തിനില്ല. അതുകൊണ്ട് മാത്രമാണ് പിന്നീട് ഇത്രയധികം സംഭവങ്ങൾ നടന്നതെന്ന് അവർ പറയുകയും ചെയ്തിരുന്നു. എന്തായാലും നിലവിൽ രണ്ടു പേരുടെ മരണവുമായി ബന്ധപ്പെട്ടുള്ള ആത്മഹത്യാ പ്രേരണ കുറ്റമാണ് ദിലീപിന്റെ മേൽ ചുമത്തിയിരിക്കുന്നത്. നമുക്കറിയാം കൂടുതൽ കുറ്റങ്ങൾ കൂടി ഇതിൽ ഉൾപ്പെടുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഈ കുട്ടിയെ, ഈ യുവതിയെ സ്വന്തം വീട്ടിൽ കയറി പീഡിപ്പിക്കാൻ ശ്രമിച്ചതടക്കം ഗുരുതരമായ ആരോപണങ്ങൾ നമ്മളോട് രാവിലെ ഈ സിന്ധുവിന്റെ അമ്മ പറഞ്ഞിരുന്നു. ഇത്തരം ഒരു സാഹചര്യത്തിൽ കൂടുതൽ വകുപ്പുകൾ ഇനി ഒരുപക്ഷെ ഇതുമായി ബന്ധപ്പെട്ട് ചുമത്താനുള്ള സാധ്യതയുമുണ്ട്. അശ്വതി, എറണാകുളം നായരമ്പലത്ത് യുവതിയും മകനും പൊള്ളലേറ്റ് മരിച്ച സംഭവത്തിൽ അയൽവാസിയായ ദിലീപിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് അറസ്റ്റ്. എം എസ് സനീഷ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്. കൊച്ചി കാക്കനാട് ഫോട്ടോഷൂട്ടിനെത്തിയ മോഡലിനെ മയക്കുമരുന്ന് നൽകി കൂട്ടബലാത്സംഗം ചെയ്ത കേസിൽ പ്രതികൾക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ലോഡ്ജ് ഉടമയായ സ്ത്രീയടക്കം മൂന്നുപേരാണ് ഒളിവിൽ പോയത്. കേസിൽ രണ്ടാം പ്രതിയായ സലീംകുമാറിനെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഡിസംബർ 1 മുതൽ 3 വരെ മലപ്പുറം സ്വദേശിനിയായ മോഡലിനെ കാക്കനാട് ഇടച്ചിറയിലെ ക്രിസ്റ്റീന റെസിഡൻസിൽ വെച്ച് കൂട്ടബലാത്സംഗത്തിനിരയാക്കിയെന്നാണ് പരാതി. ഫോട്ടോഷൂട്ടിനെത്തിയ 27-കാരിക്ക് പരിചയക്കാരനായ ആലപ്പുഴ സ്വദേശി സലീംകുമാർ ലോഡ്ജിൽ താമസം ശരിയാക്കി നൽകി. പിന്നീട് ലോഡ്ജ് ഉടമയായ സ്ത്രീയുടെ ഒത്താശയോടെ മദ്യത്തിലും ശീതളപാനീയത്തിലും മയക്കുമരുന്ന് നൽകി സലീംകുമാറും സുഹൃത്തുക്കളായ അജ്മൽ ഷമീർ എന്നിവർ ചേർന്ന് ബലാത്സംഗത്തിനിരയാക്കിയെന്നാണ് പരാതി. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ പകർത്തുകയും ഇവ കാണിച്ച് ഭീഷണിപ്പെടുത്തി വീണ്ടും പീഡനത്തിന് ഇരയാക്കുകയും ചെയ്തു. ബലാത്സംഗ കേസുൾപ്പെടെ ഐടി ആക്ട് പ്രകാരമാണ് ഇൻഫോ പാർക്ക് പോലീസ് കേസെടുത്തിരിക്കുന്നത്. മോഡലിന്റെ രഹസ്യമൊഴി രേഖപ്പെടുത്തുകയും വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. കേസിൽ അറസ്റ്റായ സലീംകുമാർ ഇപ്പോൾ റിമാൻഡിലാണ്. ഒളിവിലായ ലോഡ്ജ് ഉടമ ക്രിസ്റ്റീന ഉൾപ്പെടെ മറ്റു പ്രതികൾക്കായി പോലീസ് അന്വേഷണം ഊർജിതമാക്കി. ന്യൂസ് 18 കൊച്ചി. തിരുവനന്തപുരം പൂവാറിലെ ലഹരി പാർട്ടി പ്രത്യേക എക്സൈസ് സംഘം അന്വേഷിക്കും. ലഹരിമരുന്ന് എത്തിച്ചതിൽ അന്തർ സംസ്ഥാന സംഘങ്ങൾക്ക് ബന്ധമുള്ളതായാണ് വിവരം. പാർട്ടിയുടെ ദൃശ്യങ്ങളും പുറത്തുവന്നു. കേസിൽ ഇന്നലെ അറസ്റ്റിലായ 3 പ്രതികളെ ഇന്ന് റിമാൻഡ് ചെയ്യും. എക്സൈസ് കമ്മീഷണർക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പൂവാറിലെ കരക്കാട്ട് റിസോർട്ടിൽ എക്സൈസ് സംഘം പരിശോധന നടത്തിയത്. പാർട്ടി സംഘടിപ്പിച്ച നിർവ്വാണ ഗ്രൂപ്പിന് അന്തർ സംസ്ഥാന ബന്ധമുള്ളതായാണ് വിവരം. ഇക്കാര്യങ്ങൾ അന്വേഷിക്കാനാണ് പ്രത്യേക എക്സൈസ് സംഘത്തെ നിയോഗിക്കുന്നത്. 5 ലക്ഷത്തോളം രൂപയുടെ ലഹരി പാർട്ടിയാണ് പൂവാറിലെ കാരക്കാട്ട് റിസോർട്ടിൽ നടത്തിയത്. പാർട്ടിയിൽ പങ്കെടുക്കുന്നതിന് ടിക്കറ്റ് ഉപയോഗിച്ച് പ്രത്യേക ഫീസ് ഈടാക്കിയിരുന്നു. 2 ദിവസമായി സംഘടിപ്പിച്ച പാർട്ടിയിൽ നിരവധി പേർ പങ്കെടുത്തു. ആദ്യ ദിവസം തന്നെ 100 പേർ ലഹരി പാർട്ടിക്കെത്തി. റിസോർട്ടിൽ രാത്രി സംഘടിപ്പിച്ച പാർട്ടിയുടെ ദൃശ്യങ്ങളും പുറത്തുവന്നു. ആര്യനാട് സ്വദേശി അക്ഷയ് മോഹന്റെ നേതൃത്വത്തിലാണ് ലഹരി പാർട്ടി സംഘടിപ്പിച്ചത്. ഉത്തരേന്ത്യൻ സ്വദേശികളടക്കം പാർട്ടിയിൽ പങ്കെടുത്തു. ലഹരി മരുന്നെത്തിച്ചത് ഗോവ, മഹാരാഷ്ട്ര, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിന്നാണ്. പിടിയിലായവരുടെ വീടുകളിൽ എക്സൈസ് പരിശോധന നടത്തി. തിരുവനന്തപുരത്തെ മോഡലിനെ കേന്ദ്രീകരിച്ചും കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. പാർട്ടിയുടെ സംഘാടകരായിരുന്ന അക്ഷയ് മോഹൻ ആണ് പ്രധാന പ്രതികൾ. ബംഗളൂരുവിൽ നിന്നാണ് ലഹരി വസ്തുക്കൾ എത്തിച്ചതെന്നാണ് ഇവരുടെ മൊഴി. ന്യൂസ് 18 തിരുവനന്തപുരം. കൊച്ചി ചെലവനൂരിലെ ഫ്ളാറ്റിൽ ചൂതാട്ട കേന്ദ്രം കണ്ടെത്തിയതിന് സംഭവത്തിൽ അറസ്റ്റിലായ മാഞ്ഞാലി സ്വദേശി ടിപ്സൺ ഫ്രാൻസിസിനെ ഇന്ന് കോടതിയിൽ ഹാജരാക്കും. ടിപ്സൺ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്ന ആളായിരുന്നുവെന്ന് അന്വേഷണ സംഘം പറയുന്നു. ഇദ്ദേഹം ചൂതാട്ട കേന്ദ്രങ്ങളിലേക്ക് എങ്ങനെയാണ് ആളെ കൂട്ടിയിരുന്നത് എന്നാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഇതിനു മുന്നോടിയായി ടിപ്സന്റെ മൊബൈൽ ഫോൺ പോലീസ് പിടിച്ചെടുത്തു. ഫോണിലേക്ക് സ്ഥിരമായി വന്നിരുന്ന കോളുകളും തിരിച്ചു വിളിച്ചിരുന്ന കോളുകളെക്കുറിച്ചും വിശദമായി പരിശോധിക്കുവാനാണ് പോലീസിന്റെ നീക്കം. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടി. സമസ്ത നേതാക്കളുമായി മുഖ്യമന്ത്രി നാളെ നടത്തുന്ന ചർച്ച വഖഫ് ബോർഡ് വിഷയത്തിൽ സർക്കാരിനെതിരെ നടക്കുന്ന പ്രക്ഷോഭത്തിന്റെ ഭാവി നിർണ്ണയിക്കും. ചർച്ചയിൽ സമസ്തയ്ക്ക് കൂടി സ്വീകാര്യമാകുന്ന തീരുമാനം ഉരുത്തിരിയുകയാണെങ്കിൽ പ്രക്ഷോഭത്തിനിറങ്ങിയ മുസ്ലിം ലീഗിന് അത് വീണ്ടും തിരിച്ചടിയാകും. സമസ്ത സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ 7 പേരാണ് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുക.
വഖഫ് ബോർഡ് നിയമനം പി എസ് സിക്ക് വിട്ട തീരുമാനം പിൻവലിക്കണമെന്നാവശ്യപ്പെടുന്നതിനൊപ്പം അന്യാധീനപ്പെട്ട വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിക്കണമെന്നുള്ള ആവശ്യവും സമസ്ത ശക്തമായി ഉന്നയിക്കുന്നുണ്ട്. സുന്നി വഖഫ് സ്വത്തുക്കൾ പലതും മുജാഹിദി വിഭാഗങ്ങൾ കയ്യേറിയിട്ടുണ്ടെന്നും അത് തിരിച്ചുപിടിക്കണമെന്നും സമസ്ത മുഖ്യമന്ത്രിയുമായി നടത്തുന്ന ചർച്ചയിൽ ആവശ്യപ്പെടും. നിയമം പിൻവലിക്കാതെ തന്നെ സമസ്തയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്ന പുതിയ ചില തീരുമാനങ്ങൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നാണ് സൂചന. ചർച്ചയിൽ തൃപ്തികരമാകുന്ന തീരുമാനങ്ങൾ ഉണ്ടാവുകയാണെങ്കിൽ പ്രതിഷേധങ്ങളിൽ നിന്ന് സമസ്ത പൂർണ്ണമായി പിൻവാങ്ങും. വഖഫ് വിഷയം മുൻനിർത്തി സർക്കാരിനെതിരെ വലിയ പ്രക്ഷോഭത്തിന് പദ്ധതിയിട്ട ലീഗിനുള്ള ആദ്യ തിരിച്ചടിയായിരുന്നു പള്ളികളിൽ പ്രതിഷേധം വേണ്ടെന്ന സമസ്ത പ്രസിഡന്റ് ജിഫ്രി തങ്ങളുടെ നിലപാട്. മുഖ്യമന്ത്രിയുമായി നടക്കുന്ന ചർച്ച ഫലം കാണുകയാണെങ്കിൽ അത് ലീഗിനേൽക്കുന്ന രണ്ടാമത്തെ തിരിച്ചടിയാകും. സമസ്ത സെക്രട്ടറി ആലിക്കുട്ടി മുസ്ലിയാരുടെ നേതൃത്വത്തിൽ ഉമർ ഫൈസി മുക്കം, അബ്ദുസമദ് പൂക്കോട്ടൂർ, ഓണമ്പള്ളി മുഹമ്മദ് ഫൈസി തുടങ്ങിയവരാണ് മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തുന്നത്. ചർച്ചയെ സമസ്ത ഏറെ പ്രതീക്ഷയോടെയാണ് കാണുന്നതെന്ന് എസ് വൈ എസ് നേതാവ് മുസ്തഫ മുണ്ടുപാറ. സമസ്ത ഉന്നയിച്ച ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനം ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പി എസ് സിക്ക് വിട്ട നടപടി മരവിപ്പിക്കുക എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട ആവശ്യം. അതോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർദ്ദേശങ്ങൾ സമസ്തയുടെ ഭാഗത്തു നിന്നുണ്ടാവാനാണ് സാധ്യത. മുഖ്യമന്ത്രിയുമായി ചർച്ചയ്ക്ക് ശേഷമേ പ്രക്ഷോഭത്തിലുള്ളൂവെന്നാണ് സമസ്ത നിലപാടെങ്കിലും അത് മറികടന്നു പോവുകയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം കോർഡിനേഷൻ കമ്മിറ്റിയുടെ ബാനറിൽ തന്നെ പഞ്ചായത്ത് തലങ്ങളിൽ പ്രതിഷേധം നടക്കുന്നുണ്ട്. 9 കോഴിക്കോട് 10,000 പങ്കെടുപ്പിച്ച് സർക്കാർ വിരുദ്ധ സമ്മേളനം ലീഗ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. സമസ്ത പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറിയാലും ഈ സമ്മേളനം നടത്താനാണ് ലീഗ് തീരുമാനം. മുഹമ്മദ് ഷഹീദ്, ന്യൂസ് 18, കോഴിക്കോട്. മുസ്ലിം ലീഗിനെ നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. പള്ളികളിൽ പ്രതിഷേധിക്കാൻ ലീഗ് ആവശ്യപ്പെട്ടത് ഇതിന്റെ ഭാഗം. RSS ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിച്ച് മതതീവ്രവാദം പ്രചരിപ്പിക്കുന്നു. ഹലാൽ എന്ന വാക്കിനെ തെറ്റായി ചിത്രീകരിച്ച് മതചിഹ്നമാക്കാനാണ് ശ്രമം. അനുവദനീയമായത് എന്നാണ് ഹലാലിന്റെ അർത്ഥമെന്നും കോടിയേരി പറഞ്ഞു. അതിന് ഏതെല്ലാം തരത്തിൽ ചിത്രീകരിച്ച് മതത്തിന്റെ ചിഹ്നമാക്കി മാറ്റുന്ന അവസ്ഥ എന്തുകൊണ്ട് വരുന്നു? ഇങ്ങനെ വരുമ്പോൾ മറ്റു സമുദായത്തിനിടയിലും ഇതിന്റെ പ്രതികരണങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുമെന്നവർ കണക്കുകൂട്ടുന്നു. RSS മതതീവ്രവാദം പ്രചരിപ്പിക്കുന്നു, ക്ഷേത്രങ്ങൾ കേന്ദ്രീകരിക്കുന്നു. അതിന് ബദലായി മുസ്ലിം മത മൗലികവാദികൾ പള്ളികളിൽ കേന്ദ്രീകരിക്കുന്നു. മുസ്ലിം ലീഗും കഴിഞ്ഞ ദിവസം നടത്തിയ ആഹ്വാനം പള്ളികളിൽ പ്രതിഷേധം സംഘടിപ്പിക്കണമെന്ന്. ഒരു മതേതരത്വ പാർട്ടിയായിട്ട് അവകാശപ്പെടുന്ന മുസ്ലിം ലീഗ് അതിനിപ്പോൾ നയിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ ആശയങ്ങളാണ്. മുൻ MLA KK രാമചന്ദ്രൻ നായരുടെ മകന്റെ ആശ്രിത നിയമനത്തിൽ സർക്കാരിനെതിരെ വീണ്ടും വിമർശനവുമായി ഹൈക്കോടതി. ഇത്തരം നിയമനം സർക്കാരിനെ കയറഴിച്ചുവിടും പോലെയാകുമെന്ന് കോടതി പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ മക്കൾക്ക് പോലും ആശ്രിത നിയമനം നൽകുന്ന അവസ്ഥയുണ്ടാകും. യോഗ്യതയുള്ളവർ പുറത്ത് കാത്തു നിൽക്കുമ്പോൾ പിൻവാതിലിലൂടെ ചിലർ നിയമിക്കപ്പെടും. ഇത് സാമൂഹിക വിവേചനത്തിന് ഇടയാക്കുമെന്നും ഹൈക്കോടതി ഉത്തരവിൽ പറയുന്നു. സൂപ്പർ ന്യൂമറി തസ്തിക സൃഷ്ടിക്കാൻ സർക്കാരിന് പ്രത്യേക സാഹചര്യത്തിൽ അധികാരമുണ്ട്. എന്നാൽ ഈ നിയമന കാര്യത്തിൽ അത്തരത്തിലുള്ള സാഹചര്യമല്ല. സർക്കാർ ജീവനക്കാർ മരണപ്പെട്ടാൽ അവരുടെ കുടുംബത്തിന് സഹായം നൽകാനാണ് ആശ്രിത നിയമനമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. CPM കണ്ണൂർ ജില്ലാ സെക്രട്ടറി MV ജയരാജന്റെ പ്രസ്താവനയെ ഗൌരവമായി കാണുന്നില്ലെന്ന് CPI ജില്ലാ സെക്രട്ടറി P സന്തോഷ് കുമാർ. പാർട്ടിയിൽ ചേരാൻ ആഗ്രഹിക്കുന്ന എല്ലാവരെയും സ്വീകരിക്കും. ആളുകളുടെ സ്വകാര്യ സംഭാഷണത്തിന്റെ ശബ്ദരേഖ പുറത്തുവിടുന്ന രീതി CPIക്ക് ഇല്ലെന്നും സന്തോഷ് കുമാർ പറഞ്ഞു. ഇങ്ങനെ ഓരോ പാർട്ടിയും സ്വീകരിക്കുന്നവരുടെ ഗുണഗണങ്ങളെക്കുറിച്ചൊക്കെ അപദ പാർട്ടികൾ പരിശോധിക്കേണ്ടതാണ്. CPI പക്ഷേ രാഷ്ട്രീയം ചർച്ചയാക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഒരു പൊതുയോഗത്തിൽ സ്വാഭാവികമായിട്ടും ആവേശം കയറിയൊക്കെ പറയുന്ന കാര്യങ്ങളെയൊന്നും ആ നിലയിൽ ഞങ്ങൾ എടുക്കുന്നില്ല. അദ്ദേഹം ഒരു പ്രത്യേക സന്ദർഭത്തിൽ ചില കാര്യങ്ങൾ പറഞ്ഞു എന്ന് മാത്രമേ കണക്കാക്കുന്നുള്ളൂ. CPM തന്നെയും വിവിധ പാർട്ടികളിൽപ്പെട്ടവരെ സ്വീകരിക്കാറുണ്ടല്നോ, അപ്പോൾ CPI സ്വീകരിക്കുന്നു. അത് ആ നിലയിൽ എടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. മുന്നണി ലംഘനത്തിന്റെ പ്രശ്നങ്ങളൊന്നും അതിനകത്തുണ്ട് എന്ന് കാണുന്നില്ല. സകല കുറ്റങ്ങളും ചെയ്യുന്നവർക്ക് കയറിക്കൂടാൻ പറ്റിയ കൂടാരമാണ് CPI എന്നായിരുന്നു തളിപ്പറമ്പിലെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ MV ജയരാജന്റെ വിമർശനം. തളിപ്പറമ്പിൽ അച്ചടക്ക നടപടി നേരിട്ടയാളെ തിരുത്താനാണ് ആദ്യം ശ്രമിച്ചതെന്നും CPIയിലേക്ക് പോകാൻ തയ്യാറായപ്പോഴാണ് നടപടിയെടുത്തതെന്നും MV ജയരാജൻ പിന്നീട് വിശദീകരിച്ചു. CPIയുമായുള്ള പ്രശ്നം LDFൽ ചർച്ച ചെയ്ത് പരിഹരിക്കുമെന്നും MV ജയരാജൻ പറഞ്ഞു. ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണനെതിരെ BJP സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. കടുത്ത അവിശ്വാസിയായ കെ രാധാകൃഷ്ണനെ എന്തിനാണ് ദേവസ്വം മന്ത്രിയാക്കിയതെന്ന് സുരേന്ദ്രൻ ചോദിച്ചു. താൻ കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞു നടക്കുന്നത് മന്ത്രിയുടെ വ്യക്തിപരമായ കാര്യമാണ്. എന്നാൽ ഭക്തർക്ക് സൌകര്യമൊരുക്കാൻ തയ്യാറാകണം. ദേവസ്വം മന്ത്രിക്ക് ശബരിമല തീർത്ഥാടനം അങ്ങാടി മരുന്നോ പച്ചമരുന്നോ എന്നറിയില്ല.
ദേവസ്വം വകുപ്പ് കൈകാര്യം ചെയ്യുന്നവർ കുറഞ്ഞ പക്ഷം കടകംപള്ളിയെ പോലെയെങ്കിലും ആവണം. അവിശ്വാസിയെന്ന് പറയുമെങ്കിലും കടകംപള്ളി വിശ്വാസിയാണെന്നും സകല കൂടോത്രവും ചെയ്യുമെന്നും സുരേന്ദ്രൻ പരിഹസിച്ചു. ദൈവം എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? എന്തിനാണ് ഇത്രയും ദൈവവിചാരമില്ലാത്ത ഒരാള് ഈ വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്? ഇടതു മുന്നണിയിലെ വിശ്വാസിയായിട്ടുള്ള ഒരു മന്ത്രിക്ക് കൊടുക്കണം. ദയവായി ഈ ദേവസ്വം മന്ത്രി മാറിയിട്ട് വിശ്വാസമുള്ള ഒരാളെ ദേവസ്വം വകുപ്പ് മന്ത്രിയാക്കണം. പാലാ മുരിക്കുംപുഴയിൽ ആളൊഴിഞ്ഞ പുരയിടത്തിൽ അസ്ഥികൂടം കണ്ടെത്തി. മണ്ണ് മാറ്റുന്നതിനിടെയാണ് അസ്ഥികൂടം കണ്ടെത്തിയത്. പാലാ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇടവേളയാണ്. കൂടുതൽ വാർത്തകൾക്ക് മലയാളം ഡോട്ട് ന്യൂസ് 18 ഡോട്ട് കോം. സഹകരണ സ്ഥാപനങ്ങളിൽ ജനാധിപത്യത്തിന്റെ ശുദ്ധവായു കടക്കണമെന്ന് KPCC പ്രസിഡന്റ് കെ സുധാകരൻ. പാർട്ടിയുടെ നിയന്ത്രണത്തിലാകണം സഹകരണ സംഘം. ആരെങ്കിലും പാർട്ടി തീരുമാനത്തിനെതിരെ നിന്നാൽ പരാജയപ്പെടുമെന്ന് തെളിഞ്ഞു. ഇങ്ങനെ പണിയെടുത്താൽ ഒരു തെരഞ്ഞെടുപ്പിലും തോൽക്കില്ലെന്നും വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കുമെന്നും സുധാകരൻ പറഞ്ഞു. കണ്ണൂർ തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പുതിയ ഭരണസമിതി ചുമതലയേറ്റ ചടങ്ങിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പുതിയ തലമുറ ജനാധിപത്യത്തിന്റെ ഉച്ഛ്വാസമായു ഈ സഹകരണ സംഘത്തിന് കൊടുക്കാൻ അവരുടെ ഭാഗ്യത്തെ ഉണ്ടാവണം. ഒന്ന്, നമ്പർ ടു, പാർട്ടിയുടെ നിയന്ത്രണത്തിലാവണം കോൺഗ്രസിന്റെ കൈകളിലുള്ള സഹകരണ സംഘങ്ങൾ. ഡയറക്ടർ ബോർഡിന്റെയും പ്രസിഡന്റിന്റെയും ഉള്ളം കയ്യിൽ എടുത്തമാനമാടാൻ സാധിക്കുന്ന ഒരു ആയുധമാക്കി സഹകരണ സംഘങ്ങളെ മാറ്റുന്ന പ്രവണതയോട് യോജിക്കാൻ സാധിക്കില്ല. KPCC തീരുമാനം തുറച്ച തീരുമാനം. ഏത് സംഘമായാലും ആ സംഘം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ നിയന്ത്രണത്തിന് കീഴിലാണ്. ആരും അതിന് ഉപരിതലത്തിലോട്ട് പോകാൻ ശ്രമിച്ചാൽ ആ ശ്രമം ഇതുപോലെ പരാജയപ്പെടുത്തും എന്ന് ബോധ്യപ്പെടുത്താനാണ് ഞാൻ ഈ സാന്നിധ്യം ഉപയോഗിക്കുന്നത്. പാർട്ടി പ്രവർത്തകർ ഗുണ്ടാ സംഘങ്ങളെ സംരക്ഷിക്കരുതെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. സഖാക്കൾ അധികാര ദല്ലാളന്മാരായാൽ ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടും. തദ്ദേശ സ്ഥാപനങ്ങൾ അഴിമതി മുക്തമാക്കണം. നയപരമായ കാര്യങ്ങളിൽ പാർട്ടിയുമായി ചർച്ച ചെയ്ത് തീരുമാനമെടുക്കണം. പാർട്ടി ചർച്ച ചെയ്തിട്ടേ കാര്യങ്ങളിൽ ഇടപെടാവൂ എന്നും കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു. അധികാരം കിട്ടുമ്പോൾ പലപ്പോഴും നമ്മൾ അധികാരത്തിന്റെ ഭാഗമായി മാറും. അധികാരത്തിന്റേതായ ഒരു ഗർവ് നമ്മുടെ പ്രവർത്തകന്മാരിൽ ഉണ്ടാകാൻ പാടില്ല. അധികാര ദല്ലാളന്മാരായി പാർട്ടി സഖാക്കൾ പ്രവർത്തിക്കരുത്. അങ്ങനെ പ്രവർത്തിക്കുന്ന സ്ഥിതി വന്നാൽ നമ്മൾ ജനങ്ങൾക്കിടയിൽ ഒറ്റപ്പെടും. ജനങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യവും നമ്മൾ ചെയ്യാൻ പാടില്ല. അതിനായിരിക്കണം ഓരോ കമ്മിറ്റികളും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ ഓരോരുത്തരും സ്വയം അധികാര കേന്ദ്രങ്ങളായി മാറരുത്. ഞാനാണ് ഇവിടുത്തെ അധികാരി, ഞാനാണെല്ലാം തീരുമാനിക്കേണ്ടത്, എന്റെ സമീപനം പാടില്ല. പാർട്ടി ചർച്ച ചെയ്തിട്ട് ഏതൊരു പ്രശ്നത്തിലും ഇടപെടാൻ പാടില്ല. മുല്ലപ്പെരിയാർ ഡാമിന്റെ ഷട്ടറുകൾ വീണ്ടും മുന്നറിയിപ്പില്ലാതെ തുറന്ന് തമിഴ്നാട്. ഇതേ തുടർന്ന് വള്ളക്കടവിലെ വീടുകളിൽ വെള്ളം കയറി. രാവിലെ 142 അടിയിലെത്തിയ ഡാമിലെ ജലനിരപ്പ് 141.95 അടിയായി കുറഞ്ഞിട്ടുണ്ട്. ഇതേ തുടർന്ന് 4 ഷട്ടറുകൾ അടച്ചു. നിലവിൽ 5 ഷട്ടറുകളിലൂടെ 2099.95 ഖനയടി വെള്ളമാണ് പെരിയാറിലേക്ക് ഒഴുക്കുന്നത്. ഇന്നലെ രാത്രിയിൽ കനത്ത മഴയാണ് മുല്ലപ്പെരിയാറിന്റെ വൃഷ്ടി പ്രദേശങ്ങളിൽ അനുഭവപ്പെട്ടത്. ഇതേ തുടർന്ന് നീരൊഴുക്ക് വർദ്ധിച്ചതോടെ പുലർച്ചെ മുതൽ സ്പിൽവേയിലൂടെ കൂടുതൽ വെള്ളം തുറന്നുവിട്ടു. 4:30 ഷട്ടറുകൾ തുറന്ന് പെരിയാറിലേക്ക് ഒഴുക്കുന്ന വെള്ളത്തിന്റെ അളവ് 5691 ഖനയടിയായി വർദ്ധിപ്പിച്ചു. അണക്കെട്ടിൽ നിന്നും കൂടുതൽ വെള്ളം പുറത്തേക്കൊഴുകിയതോടെ പെരിയാറിന്റെ തീരമേഖലകളായ വള്ളക്കടവ്, ആറ്റോരം തുടങ്ങിയ പ്രദേശങ്ങളിലെ നിരവധി വീടുകളിൽ വെള്ളം കയറി. കൂടുതൽ ഷട്ടറുകൾ ഉയർത്തുന്നത് സംബന്ധിച്ച് തമിഴ്നാട് മുൻകൂട്ടി അറിയിപ്പ് നൽകാതിരുന്നതിനാൽ പ്രദേശവാസികൾക്ക് മുൻകരുതലുകൾ സ്വീകരിക്കാനോ വീട്ടു സാധനങ്ങൾ സുരക്ഷിതമാക്കാനോ സാധിച്ചില്ല. ഷട്ടറും 10 ഷട്ടറും 8000 ഖനയടി വെള്ളമൊക്കെയാണ് തുറന്നു വിടുന്നത്. വീടിന്റെ മുറ്റം വരെ വെള്ളം എത്തിയിരിക്കുക. കുട്ടികൾക്കും അതുപോലെ തന്നെ കിടന്നുറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇതിനൊരു പരിഹാരം കാണണം. മുറ്റത്ത് വന്ന് നോക്കുമ്പോഴത്തേക്കും ഇതേ അവസ്ഥ, അതേ വെള്ളം. ഇത് ഇന്നിപ്പം 7 മണിയായപ്പോൾ വില്ലേജ് ഓഫീസർ വിളിച്ച് പറഞ്ഞു ഇന്ന് വെള്ളം വരും, മാറിപ്പോ ഞങ്ങൾ 7 മണിക്ക് ശേഷം എങ്ങോട്ട് മാറാനാണ്.
കഴിഞ്ഞ ദിവസങ്ങളിലും സമാനമായ സാഹചര്യം ഉണ്ടാവുകയും ഇവിടെ നിരവധി വീടുകളിൽ വെള്ളം കയറുകയും ചെയ്തിരുന്നു. പെരിയാറിന്റെ തീരവാസികൾ വൻ പ്രതിഷേധമുയർത്തിയതോടെ മുന്നറിയിപ്പില്ലാതെ രാത്രിയിൽ ഡാം തുറക്കുന്നത് അവസാനിപ്പിക്കണമെന്ന് സംസ്ഥാന സർക്കാർ തമിഴ്നാടിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കേരളത്തിന്റെ ആവശ്യങ്ങളെ പാടെ തള്ളി കൃത്യമായ മുന്നറിയിപ്പ് നൽകാതെ തമിഴ്നാട് വീണ്ടും ഷട്ടർ ഉയർത്തിയത് പ്രതിഷേധത്തിന് ഇടയാക്കി. നിലവിൽ 5 ഷട്ടറുകളാണ് ഉയർത്തിയിരിക്കുന്നത്. തമിഴ്നാട് കൊണ്ടുപോകുന്ന വെള്ളത്തിന്റെ അളവ് 1200 ഘന അടിയിൽ നിന്നും 1867 ഘനയടിയായി വർദ്ധിപ്പിച്ചു. സർക്കാർ മെഡിക്കൽ കോളേജുകളിലെ PG ഡോക്ടേഴ്സ് സമരം ശക്തമാക്കുന്നു. ബുധനാഴ്ച മുതൽ അത്യാഹിത വിഭാഗം ഡ്യൂട്ടിയും ബഹിഷ്കരിക്കുമെന്ന് PG ഡോക്ടർമാരുടെ സംഘടനയായ കേരള മെഡിക്കൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് അസോസിയേഷൻ വ്യക്തമാക്കി. നിലവിൽ OP വാർഡ് ഡ്യൂട്ടികൾ ബഹിഷ്കരിച്ച അനിശ്ചിതകാല സമരത്തിലാണ് PG ഡോക്ടർമാർ. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. ബോഡിമെട്ട് ചുരത്തിൽ 3 ഇടത്താണ് മണ്ണിടിച്ചിലുണ്ടായത്. 4 മണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെട്ടു. മണ്ണ് നീക്കം ചെയ്താണ് ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇന്ത്യ റഷ്യ ആയുധ കരാർ ഒപ്പുവച്ചു. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും റഷ്യൻ പ്രതിരോധ മന്ത്രി സെർജി ഷോയിഗുവും ആണ് സഹകരണ കരാറിൽ ഒപ്പുവച്ചത്. 6 ലക്ഷം AK-203 തോക്കുകൾ കൈമാറുന്നതാണ് നിർണായക കരാർ. 2031 വരെ സൈനിക സഹകരണം ഉറപ്പാക്കുന്നതിനുള്ള കരാറും ഒപ്പിട്ടിട്ടുണ്ട്. ഇരു രാജ്യങ്ങളുടെയും വിദേശമന്ത്രിമാരായ ഡോക്ടർ എസ് ജയശങ്കറും സെർജി ലാവ്റോവും കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. ഇന്ത്യ റഷ്യ വാർഷിക ഉച്ചകോടിയുടെ ഭാഗമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായുള്ള ചർച്ചയും ഇന്ന് നടക്കും. വൈകിട്ട് 5:30 കൂടിക്കാഴ്ച. പ്രതിരോധം, വ്യാപാരം, ഊർജം എന്നീ മേഖലകളിലെ ബന്ധം വിപുലീകരിക്കുന്നതിനുള്ള തീരുമാനങ്ങൾ ഉണ്ടായേക്കും. മഹാരാഷ്ട്രയിൽ ഔറംഗാബാദിൽ സഹോദരിയെ 17-കാരൻ കഴുത്തറുത്തു കൊന്നു. പെൺകുട്ടി പ്രണയവിവാഹം ചെയ്തതിനാണ് കൊടും ക്രൂരത. അമ്മയുടെ സഹായത്തോടെയായിരുന്നു കൊലപാതകം. കഴിഞ്ഞ ജൂണിലാണ് പെൺകുട്ടി ഇഷ്ടമുള്ള ആളെ വിവാഹം കഴിച്ചത്. ശേഷം അകന്നു കഴിഞ്ഞിരുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ അനുരഞ്ജന ചർച്ചയ്ക്കെന്ന വ്യാജേന എത്തിയായിരുന്നു ആക്രമണം. കൊലയ്ക്ക് ശേഷം ഇരുവരും മൃതദേഹത്തോടൊപ്പം സെൽഫി എടുത്തു. തുടർന്ന് ഇരുവരും പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങി. ജാനേവൻ സിനിമയുടെ വിജയാഘോഷം കൊച്ചിയിൽ നടന്നു. സിനിമയുടെ വിജയം പ്രേക്ഷകർക്ക് അവകാശപ്പെട്ടതെന്ന് നിർമ്മാതാക്കളായ ലക്ഷ്മി വാര്യരും ഗണേഷ് മേനോനും പറഞ്ഞു. ചെറിയ സിനിമയെ വലിയ സിനിമയാക്കിയതിൽ സന്തോഷമെന്ന് സംവിധായകൻ ചിദംബരം. സിനിമ വിജയിച്ചതിന് പ്രേക്ഷകർക്ക് നന്ദി പറയാൻ നടൻ ഗണപതിയും എത്തി. ഇറങ്ങി നല്ല റെസ്പോൺസ് കിട്ടിയ ഒരു പടമായി എന്ന് പറയാം.